ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ മാതാജി കേൾക്കുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ രാമ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം ശ്രീ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരി जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि हरे कृष्णा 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 हरे हरे राम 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 हरे हरे कृष्ण. ഭക്തി സദാച ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് അടുത്ത ആചാര്യനെ കാണാൻ പോവുകയാണ്, ശ്രീല നരോത്തമ ദാസ് ഠാക്കൂർ. ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഭജനയോടുകൂടി നമുക്ക് തുടങ്ങാം. ഏ ബാരോ കരുണാ കരോ വൈഷ്ണവ ഗോസായി, ഏ ബാരോ കരുണാ കരോ വൈഷ്ണവ ഗോസായി, പതിത പാവന तुम पीने के हो ना, जहारा निकाते गले पापा दूर जा, हे मोन तो या प्रभु के भागो ते पा गंगारा परसा होले पाशाते पावा, दर्शने पवित्र करो ये तुम्हार हरिस्थान परा दे तारे हरि नाम, तो मस्ताने अपराधे नहीं परित्रा, तुम्हारा हृदय सदा गोविंद विश्राम, गोविंद कहे ना मोरा वैष्णव परे, प्रति जन्म कोरी आशा चरणे रधुरी, नारोतापि कोरो दया परार, हे बारो करुणा करो वैष्णव पतिता पावन तुम पीने के होना, ये बारो करुणा करो वैष्णव. അപ്പൊ നമുക്കിതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഏ ബാരോ കരുണാ കരോ വൈഷ്ണവ ഗോസായി, ഓ വൈഷ്ണവ ഗോസ്വാമി
ദയവായി എന്നോട് കരുണ കാണിക്കൂ. പതിത പാവന തോമാബിനെ കേഹോനായി, പതീത പാവനനായ ആത്മാക്കളെ ശുദ്ധീകരിക്കാൻ നീ അല്ലാതെ മറ്റാരുമില്ല. പതീത പാവനനായ പതീതരായിട്ടുള്ള ഈ ആത്മാക്കളെ ശുദ്ധീകരിക്കാൻ, പാവനം ചെയ്യാൻ, ശുദ്ധീകരിക്കാനായിട്ട് നീ അല്ലാതെ മറ്റാരുമില്ല. ഒരു വൈഷ്ണവന്റെ പ്രാർത്ഥിച്ച് വൈഷ്ണവനോട് ഉള്ള പ്രാർത്ഥനയാണ് ഈ ഒരു ഭജൻ. ജഹാരാനി കാതേ ഗലേ പാപ ദൂരെ ജാ. അങ്ങയുടെ മുമ്പില് നിൽക്കുമ്പോൾ തന്നെ, ഭഗവാന്റെ മുമ്പില് അല്ല വൈഷ്ണവന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ പാപമെല്ലാം ദൂരെ പോകുന്നു. പ്രഭു എല്ലാ പാപങ്ങളും ദൂരെ പോകുന്നു. അത്രയും കാരുണ്യമുള്ള വ്യക്തിത്വത്തെ, ഇത്രയും ദയാലുമായിട്ടുള്ള പ്രഭു വൈഷ്ണവനെ, ആചാര്യനെ നമുക്ക് എവിടെ കണ്ടെത്താൻ കഴിയും? എവിടെ കാണാനാണ് ഇത്രയും ദയാലുവായിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ, ഒരു പ്രേക്ഷകനെ പോലെ നിൽക്കുമ്പോൾ തന്നെ എല്ലാ പാപങ്ങളും ദൂരെ പോകും. ഗംഗാര പരാശ ഹോയിലേ പാശാതേ പവൻ. ഗംഗാര പരാശ ഹോയിലേ പാശാതേ പവൻ. ഗംഗ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പവിത്രമായ ഗംഗാ നദി. അപ്പൊ പവിത്രമായ ഗംഗാജലത്തിൽ പലതവണ കുളിക്കുമ്പോ എന്ത് സംഭവിക്കും? നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ദർശനേ പവിത്ര കരോ ഏ തോമാര ഗുൺ. എന്നാൽ അദ്ദേഹത്തിന്റെ ദർശനം, അദ്ദേഹം നമ്മളെ ഒന്ന് നോക്കിയാൽ ആ ദർശനം കൊണ്ട് തന്നെ വീണുപോയ ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ഇതാണ് ഒരു വൈഷ്ണവന്റെ മഹത്തായ ശക്തി. തോമാര ഗുൺ, ഒരു വൈഷ്ണവന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഗംഗാ നദിയിൽ നമ്മൾ പലതവണ കുളിക്കുമ്പോൾ ശുദ്ധീകരിക്കപ്പെടുന്നു. എന്നാൽ ഒരു വൈഷ്ണവൻ നമ്മളെ ഒന്ന് നോക്കിയാൽ, അദ്ദേഹം ഒന്ന് ദർശിക്കുകയാണെങ്കിൽ, ആ ദർശനം കിട്ടുമ്പോൾ തന്നെ, നമ്മളെയോട് ദർശനം വരുമ്പോൾ അങ്ങയുടെ ദർശനം കൊണ്ട് തന്നെ നമ്മളെ എല്ലാ പാപം നശിക്കുന്നു. അതായത് ആത്മാക്കളെല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നു. ഗംഗാജലത്തിൽ പലതവണ കുളിച്ചുമ്പോൾ ശുദ്ധീകരിക്കുന്ന പോലെ ആ വൈഷ്ണവന്റെ ദർശനം കിട്ടുമ്പോൾ നമ്മളെല്ലാരും പതീതരായ വീണുപോയ ആത്മാക്കളെല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ ഗുണം, അദ്ദേഹത്തിന്റെ ശക്തി. ഹരിസ്ഥാനെ അപരാധേ താരെ ഹരിനാം. അപ്പോ ഹരിസ്ഥാനെ, ഹോളി നെയിം ഡെലിവേഴ്സ് വൺ ഹു ഹാവ് കമ്മിറ്റഡ്. നമ്മള് ഒരു അപരാധം ചെയ്താൽ, ഭഗവാനോട്, ഹരിയോട് അപരാധം ചെയ്താൽ നാമജപം കൊണ്ട് ആ അപരാധം ഇല്ലാതാകും. എന്നാൽ ഒരാൾ അങ്ങയോട്, വൈഷ്ണവന്റെ അടുത്ത് അപരാധം ചെയ്താലോ അതില് ഒരു മോചനത്തിന് ഒരു മാർഗവുമില്ല. അപരാധേ നെഹി പരിത്രാൻ. ഹരിയുടെ അടുത്ത് അപരാധം ചെയ്താൽ നാമം കൊണ്ട് മാറും. പക്ഷേ വൈഷ്ണവന്റെ അടുത്ത് അപരാധം ചെയ്താൽ പിന്നെ മോചനത്തിന് ഒരു മാർഗവുമില്ല. തോമാര ഹൃദയെ സദാ ഗോവിന്ദ വിശ്രം. തോമാര ഹൃദയെ സദാ ഗോവിന്ദ വിശ്രം. അപ്പൊ ആ ലൈന്റെ അർത്ഥം എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മൾ മലയാളമായിട്ട് നല്ല സാമ്യമുണ്ട്. തോമാര ഹൃദയെ സദാ ഗോവിന്ദ വിശ്രം എന്തായിരിക്കും? ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞോളൂ. ഹൃദയത്തിൽ എപ്പോഴും അത് തന്നെ, ഹരിവേൾ. അങ്ങയുടെ ഹൃദയത്തിൽ എപ്പോഴും സദാ ഗോവിന്ദൻ വസിക്കുന്നു. അങ്ങയുടെ ആചാര്യന്റെ അല്ല വൈഷ്ണവന്റെ, ആ വൈഷ്ണവന്റെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാൻ ഗോവിന്ദൻ വിശ്രമിക്കുന്നു. ഗോവിന്ദൻ വിശ്രമ സ്ഥലമാണ് ഈ വൈഷ്ണവന്റെ, അങ്ങയുടെ ഹൃദയം. ഗോവിന്ദ കോഹനെ, അതായത് ഗോവിന്ദ പറഞ്ഞിട്ടുണ്ട് എന്താണ്? മോര വൈഷ്ണവ പാരൻ, വൈഷ്ണവാസ് ആർ ഇൻ മൈ ഹാർട്ട്. വൈഷ്ണവരെല്ലാം എന്റെ ഹൃദയത്തിലാണ് എന്ന് ഗോവിന്ദൻ പറഞ്ഞിരിക്കും. അപ്പോ വൈഷ്ണവൻ ആചാര്യന്റെ ഹൃദയത്തിൽ സദാ ഗോവിന്ദൻ വിശ്രമം കൊള്ളുന്നു. കൂടാതെ ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട് വൈഷ്ണവർ എന്റെ ഹൃദയത്തിലാണ്. പ്രതി ജന്മേ കോരി ആശ ചരണേര ധൂളി. പ്രതി ജന്മേ, എത്ര ജന്മം ഞാൻ എടുക്കുന്ന ഓരോ ജന്മത്തിലും കോരി ആശ, എനിക്ക്
ഒരു ആഗ്രഹമേ ഉള്ളൂ. എന്താണ്? ചരണേര ധൂളി, അങ്ങയുടെ കാൽപാദങ്ങളിലെ പൊടി, അത് ആ ഒരു പൊടി കിട്ടാൻ എത്ര ജന്മം എടുത്താലും അങ്ങയുടെ കാൽപാദങ്ങളിലെ ധൂളി കിട്ടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നരോത്തമേ കോരോ ദയ നരോത്തമേ കോരോ ദയ അപനാര ബോലി. അപ്പൊ ഇവിടെ നരോത്തമദാസ് താക്കൂറാണ് ഈ ശ്ലോകം ഭജന എഴുതി. അപ്പൊ അവസാനത്തെ ലൈനിൽ പറയുന്നു ഈ നരോത്തമ, അതായത് എന്താണ്, ഈ നരോത്തമനെ അങ്ങ് കൺസിഡർ ചെയ്യണം, എന്നോട് കരുണ കാണിക്കണം, ഈ നരോത്തമനോട് അങ്ങ് ഒന്ന് ശ്രദ്ധിക്കുക, എന്നെ ഒന്ന് ശ്രദ്ധിക്കണം, എന്നോട് കരുണ കാണിക്കണം എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും വൈഷ്ണവന്റെ അടുത്ത് ആ കാരുണ്യം തേടിയുള്ള ഒരു ശുദ്ധ ഭക്തന്റെ അടുത്ത് ഉള്ള ഒരു കാരുണ്യം തേടിയുള്ള ഒരു ഭജനാണിത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിപ്പോ ബംഗാളി ഒരുപാട് മലയാളമായിട്ട് സാമ്യം ഉള്ളതുകൊണ്ട് കുറെയൊക്കെ നമുക്ക് കാണുമ്പോ തന്നെ ആ ലൈൻ കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം ആരാണ് നരോത്തമദാസ് താക്കൂർ. ശ്രീല നരോത്തമദാസ് താക്കൂർ ഈ ജയ്. വളരെ പ്രധാനപ്പെട്ട ആചാര്യനാണ് നരോത്തമദാസ് താക്കൂർ. അപ്പോ ഇദ്ദേഹം ആരായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം കൃഷ്ണലീലയില് ഒരു മഞ്ചരിയാണ്. ഈ മഞ്ചരിയുടെ പേരാണ് ചമ്പക മഞ്ചരി. എന്നാൽ ചില ആചാര്യന്മാര് വിലാസ മഞ്ചരി എന്നും പറയുന്നുണ്ട്. അപ്പൊ ചെമ്പക മഞ്ചരി എന്നും പറയുന്നുണ്ട്. അപ്പൊ അതൊരു രണ്ട് രീതിയിലും പറയുന്നവരുണ്ട്. നമുക്കിവിടെ ചെമ്പക മഞ്ചരി ആയിട്ട് എടുക്കാം. അപ്പൊ കൃഷ്ണലീലയിലെ ചെമ്പക മഞ്ചരിയാണ് നരോത്തമദാസ് താക്കൂർ. അപ്പോ നമ്മുടെ ഭഗവാൻ 500 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നപ്പോ കൃഷ്ണൻ ചെമ്പക മഞ്ചരിയുടെ അടുത്തും ഇങ്ങോട്ട് അവതരിക്കാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോ ഒരു ദിവസം ചൈതന്യ മഹാപ്രഭു നഗര സങ്കീർത്തനം ഒക്കെ ചെയ്ത് പത്മാ നദിയുടെ തീരത്തൂടെ പോയപ്പോ, പത്മാ നദി എന്ന് പറയുന്നത് മായാപൂരിന് അടുത്താണ്, അധികം ദൂരം ഇല്ലാത്ത അടുത്താണ് പത്മാവതി എന്ന് പറയും. പത്മാ നദിയാണ് പത്മാവതി എന്നും പറയും. പത്മാവതി റിവർ, പത്മാ നദി എന്നും പറയും. അപ്പൊ ഈ പത്മാ നദിയില് നദീ തീരത്ത് സങ്കീർത്തനം ചെയ്തുകൊണ്ട് പോയപ്പോ അദ്ദേഹം പെട്ടെന്ന് ഈ കീർത്തനത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയാണ്, നരോത്തം എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ബോധം കെട്ട് താഴോട്ട് വീണു. ആ സമയത്ത് നരോത്തം എന്ന് പറയുന്ന ഒരു ശിഷ്യനോ ഒരു പാർഷദന്മാരോ ആരും ആ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നിത്യാനന്ദ പ്രഭു പയ്യെ വന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ ചെവിയിൽ ചോദിക്കും, നരോത്തമോ, നീ ആരുടെ പേരാണ് പറഞ്ഞ? അങ്ങ് ആരാണ് നരോത്തം എന്ന് ഭഗവാന്റെ അടുത്ത് ചോദിക്കുക. അപ്പോ ചൈതന്യ മഹാപ്രഭു പറയും, അവൻ എന്റെ സങ്കീർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവൻ അവതരിക്കും. അവൻ ഉടൻ തന്നെ ഈ ലോകത്തേക്ക് പ്രത്യക്ഷനാവും. എന്നിട്ട് നമ്മുടെ സങ്കീർത്തനം മുന്നോട്ട് കൊണ്ടുപോകും. നമ്മളെല്ലാം ലീല അവസാനിപ്പിച്ച് ഇവിടുന്ന് പോകുമ്പോ നരോത്തമനായിരിക്കും ഈ സങ്കീർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നിട്ട് നമ്മുടെ ചൈതന്യ മഹാപ്രഭു ആ പത്മാ നദിയിലേക്ക് ചെന്ന് പത്മാവതിയെ വിളിക്കും. അപ്പൊ പത്മാ നദി തന്റെ സ്വരൂപത്തില് പത്മാ നദി വരും. അപ്പൊ നദിയോട് പറയും, ഒരു സ്വർണ്ണക്കുടം, ആ സ്വർണ്ണക്കുടം പത്മാവതിക്ക് കൈമാറിയിട്ട് പറയും, പത്മാവതി, ഈ വെള്ളത്തിൽ, ഈ ഒരു കുടത്തിൽ ഞാൻ എൻ്റെ പ്രേമം, ഭഗവാനോടുള്ള ആ പ്രേമം ദ്രാവക രൂപത്തിൽ ഈ കുടത്തിലുണ്ട്. അപ്പൊ എൻ്റെ ഒരു ശുദ്ധ ഭക്തൻ നരോത്തമദാസൻ എന്നാണ് അവന്റെ പേര്. അവൻ ഇവിടെ ഈ നദിയിൽ കുളിക്കാൻ വരുമ്പോൾ നീ ഈ കുടത്തിലെ ഈ പ്രേമം, ഈ ഭഗവാനോടുള്ള ആ ശുദ്ധമായ പ്രേമം, ആ പ്രേമത്തെ നരോത്തമന്റെ ദേഹത്തൊഴിക്കണം എന്ന് പറയും. അപ്പൊ ആ പ്രേമം അവന് കൊടുക്കണം എന്ന് പറയും. അപ്പൊ പത്മാവതി ചോദിക്കും, ഞാൻ എങ്ങനെ മനസ്സിലാക്കും ആരാണ് നരോത്തമൻ? കാരണം നദിയിൽ ഒരുപാട് പേര് കുളിക്കാൻ വരുമല്ലോ. അപ്പൊ നരോത്തമനെ ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പം ചൈതന്യ മഹാപ്രഭു പറയും, അത് നിനക്ക് മനസ്സിലാവും. അവൻ ഈ നദിയിലേക്ക് വരുമ്പോ ഈ നദി കര കവിഞ്ഞ് ഒഴുകാൻ തുടങ്ങും.
അപ്പം നിനക്ക് മനസ്സിലാവും അവന്റെ നരോത്തമൻ ആരാണ് എന്ന്. അപ്പോൾ ഈ കുടം നിറച്ചും ഭഗവാനോടുള്ള ആ ദിവ്യമായ പ്രേമമാണ്. ആ പ്രേമം അവന് കൊടുക്കുക എന്ന് പറയും. എന്നിട്ട് ചൈതന്യ മഹാപ്രഭു അപ്പം നരോത്തം ദാസ് താക്കൂർ ജനിക്കുന്നതിന് മുമ്പ്, ശരിക്കും ചൈതന്യ മഹാപ്രഭുവിന്റെ ലീല കഴിഞ്ഞ് 50 വർഷത്തിന് ശേഷമാണ് പിന്നെ നരോത്തം ദാസ് താക്കൂർ ജനിക്കുന്നത്. അപ്പൊ അന്നേ ചൈതന്യ മഹാപ്രഭു പ്രെഡിക്റ്റ് ചെയ്തതാണ് നരോത്തമന്റെ അവതാരത്തെ കുറിച്ച്. അപ്പൊ പത്മാ നദിയില് അദ്ദേഹം ആ കൃഷ്ണ പ്രേമത്തെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നരോത്തമൻ വരുമ്പോ അവൻ കുളിക്കാൻ വരും, അപ്പോ അവന് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ പത്മാവതി നദിയിലാണ്, ആ നദിയിൽ വെച്ചിട്ടാണ് നമ്മുടെ നരോത്തമന് ശരിക്കുമുള്ള ആ കൃഷ്ണപ്രേമം കിട്ടുന്നത്. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. ലീലകൾ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു എല്ലാരും ലീലകൾ അവസാനിപ്പിച്ചു പോയപ്പോ 50 വർഷത്തിന് ശേഷം കേത്തൂരി എന്ന് പറയുന്നത്, അത് ഈസ്റ്റ് ബംഗാളാണ്, അതായത് ഇപ്പോഴത്തെ ബംഗ്ലാദേശിലാണ് നരോത്തം ദാസ് താക്കൂർ ജനിക്കുന്നത്. കൃഷ്ണാനന്ദന്റെയും നാരായണിയുടെയും മകനായിട്ട് ജനിക്കുകയാണ്. ഈ കൃഷ്ണാനന്ദ ദത്ത ഇദ്ദേഹം രാജാവായിരുന്നു ആ സമയത്ത്, രാജാവും റാണിയുടെയും മകൻ. അപ്പൊ രാജകുമാരനായിട്ടാണ് ജനിക്കുന്നത്. അത്രയും സമ്പത്തുള്ള ഒരു രാജാവിന്റെ മകനായിട്ട് ജനിച്ചു. അപ്പൊ ഇദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ നമ്മുടെ ജ്യോത്സ്യനെ കാണിച്ചപ്പോ പറഞ്ഞു, വളരെ നല്ല ജാതകമാണ്, വലിയ മിടുക്കനാണ്. പക്ഷെ ഒരു കാര്യം പറയും, നിങ്ങൾ ഒരിക്കലും ഇവനെ ഏതെങ്കിലും ഒരു നദിയിലോ എന്തേലും ഒരു ഒരുപാട് വെള്ളമുള്ള സ്ഥലത്ത് അവൻ കുളിക്കാൻ സമ്മതിക്കല്. എങ്ങാനും അവൻ കുളിച്ചാ അവന് ചിത്തഭ്രമം ഉണ്ടായിപ്പോവും, അവനാകെ വട്ടായി പോവും എന്ന് ഇങ്ങനെ ജ്യോത്സ്യൻ പറയുമായിരുന്നു. അതിനുശേഷം ഒരു 6 മാസമൊക്കെ ആയപ്പോ അതായത് നമ്മള് കുഞ്ഞുങ്ങൾക്ക് ചോറൂണ് കൊടുക്കുന്ന പോലെ അന്നപ്രഷ്ഠ സെറമണി നടത്തുകയാണ്. അപ്പൊ ആ സമയത്ത് എത്ര കൊടുത്തിട്ടും ഈ അരി ഇങ്ങനെ ഒരു അരി ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുമ്പോ ഈ കുട്ടി വാ തുറക്കണില്ല. വാ ഇങ്ങനെ അടച്ചു വെച്ച് മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് അത് കഴിക്കണേ ഇല്ല. അപ്പോഴാണ് ഒരു പ്രായമായ ഒരു ബ്രാഹ്മണൻ മുമ്പോട്ട് വന്ന് അദ്ദേഹം മഹാപ്രസാദമായിട്ട്, അദ്ദേഹം വിഗ്രഹത്തിന് അർപ്പിച്ച പ്രസാദമായിട്ടുള്ള അതിൽ നിന്ന് ഒരു തരി ഈ കുഞ്ഞിന് കൊടുക്കും. അപ്പോ ആ കുട്ടി പെട്ടെന്ന് തന്നെ അത് കഴിക്കും. മറ്റുള്ളവർ എത്ര കൊടുത്തിട്ടും കഴിക്കാതിരുന്നപ്പോ ഈ ബ്രാഹ്മണൻ കൊടുത്ത ആ പ്രസാദം കൊടുത്തപ്പോ കുട്ടി അത് അക്സെപ്റ്റ് ചെയ്തു, അത് സ്വീകരിച്ചു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം, അപ്പോൾ തന്നെ പ്രസാദമല്ലാതെ ഒന്നും കഴിക്കാൻ ഈ കുട്ടി താല്പര്യപ്പെടുന്നില്ല. പിന്നെ 5 വയസ്സായി കുട്ടിയെ സ്കൂളിലൊക്കെ ആക്കാൻ തുടങ്ങി. പിന്നെ നന്നായിട്ട് സ്കൂളില് നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അക്കാഡമിക്കലി ഒക്കെ നല്ല ബുദ്ധിയുള്ള, നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള പാണ്ഡിത്യം കാണിച്ചു. അങ്ങനെ ഈ കുട്ടി ഇങ്ങനെയൊക്കെ പഠിക്കും, ഒരുപാട് ആധ്യാത്മികമായിട്ടുള്ള പുസ്തകങ്ങളൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. ഈ കുട്ടിക്ക് എപ്പോഴും ആഗ്രഹം കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി അദ്ദേഹത്തിന്റെ കീഴിലിരുന്ന് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ കഥകൾ കേൾക്കാനായിരുന്നു ഇഷ്ടം. അദ്ദേഹത്തിന്റെ ലീലകൾ, അദ്ദേഹം കൊച്ചിലെയുള്ള ലീലകൾ, അദ്ദേഹം അവസാനത്തെ ലീലകൾ ചൈതന്യ മഹാപ്രഭുവിന്റെ അതിങ്ങനെ കേട്ട് അത് അപ്പൊ ഒരു യുവത്വത്തിലൊക്കെ എത്തിയിട്ടുണ്ട് നമ്മുടെ നരോത്തമൻ. അപ്പൊ നരോത്തമൻ ദാസിന് ഇതെല്ലാം കേൾക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് കാണണം ചൈതന്യ മഹാപ്രഭുവിനെയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെയും അദ്ദേഹത്തിന്റെ കൂടെ വന്ന എല്ലാ വൈഷ്ണവരെ എനിക്ക് കാണണം. അപ്പൊ ആ ഗൗഡിയ വൈഷ്ണവ പ്രിൻസിപ്പൽ, ആ ആചാരമെല്ലാം നന്നായിട്ട് ഈ കുട്ടി ഉൾക്കൊള്ളുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ടീനേജ് പ്രായമൊക്കെ ആയപ്പോ നരോത്തമന് ഒരു സ്വപ്നമുണ്ടാവും. ആ സ്വപ്നത്തില് നിത്യാനന്ദ പ്രഭു വരും. നിത്യാനന്ദ പ്രഭു വന്നിട്ട് പറയും, നാളെ സൂര്യൻ ഉദിക്കുമ്പോ നീ നേരെ പത്മാ നദിയിൽ ചെല്ലണം. ആ സമയത്ത് നിനക്ക് ഗൗരപ്രേമം നിനക്ക് അവിടെ ആ നദിയിൽ നിന്ന് കിട്ടും എന്ന് നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വരും. അപ്പൊ ഈ സ്വപ്നം എന്നൊക്കെ പറഞ്ഞാൽ അതെല്ലാം ദർശനമാണ്. നമ്മൾ കാണുന്ന പോലത്തെ സ്വപ്നം അല്ല. ശരിക്കും ഈ ഭക്തന്മാര് കാണുന്ന സ്വപ്നം എന്ന് പറഞ്ഞാൽ അതെല്ലാം റിയൽ ആയിട്ട് ഇതുപോലെ ചൈതന്യ മഹാപ്രഭു, ഭഗവാനും നിത്യാനന്ദനും എല്ലാരും വരുന്നതാണ്. അങ്ങനെ ഇത് കേട്ട് അടുത്ത ദിവസം കുട്ടി നരോത്തമൻ നേരെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് നേരെ പത്മാ നദിയുടെ അടുത്തേക്ക് ചെല്ലും. അപ്പൊ സൂര്യൻ ഉദിച്ചു വരികയാണ്. പത്മാ നദിയിലേക്ക് കയറും.
നദിയിലേക്ക് കടന്നു പോകുമ്പോ എന്താ സംഭവിക്കുക? നദി ഇങ്ങനെ കര കവിഞ്ഞൊഴുകാൻ തുടങ്ങും. നദി കര കവിഞ്ഞ് ഒഴുകി തുടങ്ങിയപ്പോ നമ്മുടെ പത്മാ നദിക്ക് മനസ്സിലായി ഇതാണ് അന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞ നരോത്തമ ദാസ് ഈ നദിയിലേക്ക് കയറിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഉടനെ പത്മാവതി ആ സ്വർണ്ണക്കുടം നിറച്ചും പ്രേമമാണ്, കൃഷ്ണ പ്രേമമാണ്. അത് ഈ കുട്ടിയുടെ ദേഹത്തേക്ക് ഒഴിക്കും. അന്ന് അപ്പൊ ആ ദേഹത്ത് ഒഴിക്കുമ്പോ എന്താ സംഭവിക്കുക? ആ ജ്യോത്സ്യൻ പ്രഡിക്റ്റ് ചെയ്തത് എന്താണ്? ജ്യോത്സ്യൻ എന്താ പറഞ്ഞത്? ഏതേലും നദിയിലൊന്നും കുളിക്കാൻ സമ്മതിക്കില്ലേ, അവിടെ പോയാൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞു? മാനസികഭ്രാന്തി, വട്ടായി പോവും, വിഭ്രാന്തിയാകും എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ കൃഷ്ണപ്രേമം വന്നപ്പോ നരോത്തമദാസ് ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നരോത്തമൻ ജനിച്ചപ്പോഴേ ഇരുണ്ട പ്രകൃതമായിരുന്നു, ഒരു നല്ല ഇരുണ്ട ശരീരം ആയിരുന്നു. ഇതില് കുളിച്ച കൃഷ്ണപ്രേമം കിട്ടിയപ്പോ ശരീരം അങ്ങ് സ്വർണ്ണ നിറത്തിലേക്ക് മാറി. കൂടാതെ ഒരു ഭ്രാന്തനെ പോലെ അവിടെ എല്ലാം കിടന്ന് ഉരുളാൻ തുടങ്ങി. അവിടെ ഈ ഒരു പത്മാ നദിയുടെ തീരത്ത് ഒരു മരമുണ്ട്. ആ മരത്തിന്റെ അടിയിൽ വെച്ചിട്ടാണ് ഈ കൃഷ്ണപ്രേമം കിട്ടുന്നത്. ആ മരം ഇന്നും എപ്പോഴും ആ ബംഗ്ലാദേശിൽ ആ സ്ഥലത്ത് ഇപ്പോഴും ആ മരമുണ്ട്. അവിടെ ഗൗഡിയ മഠം ഉണ്ട്, ആ ക്ഷേത്രമുണ്ട്. അവിടെ എല്ലാരും ആരതി ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെ കാരണം ആ ഒരു ലീല കണ്ട മരമാണത്. ആ മരത്തിന്റെ ചോട്ടില് ഇങ്ങനെ ഉരുളാൻ തുടങ്ങി നരോത്തമൻ. അപ്പൊ 8 സിംറ്റംസ് ആണ്, 8 ഈ സിംറ്റംസ് ഇതുപോലെ കൃഷ്ണപ്രേമം ലഭിക്കുന്ന ആൾക്കാർക്ക് വരുന്ന ഓരോ അതായത് ഈ രോമാഞ്ചം വരും, ശരീരത്തിലുള്ള രോമമൊക്കെ ഇങ്ങനെ പൊങ്ങി വരും, ഭയങ്കരമായിട്ട് ശ്വാസോച്ഛ്വാസം എടുക്കും, ശരീരം വിറയ്ക്കും, കൂടാതെ തൊണ്ട വരണ്ടു പോവും, തൊണ്ട ഇടറും, ശരീരത്തിന്റെ നിറം മാറും, കണ്ണീര് വരും. അങ്ങനെ കുറെ സ്വഭാവങ്ങളൊക്കെ ഇങ്ങനെ ശാരീരികമായിട്ട് കാണിക്കാൻ തുടങ്ങി. അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം ആ പ്രേമ ഭക്തി ലഭിച്ചതിന്റെ അർത്ഥമാണ്. അപ്പൊ ഇത് ശരിക്കും എല്ലാവർക്കും നമ്മുടെ ഉള്ള ഗുരുമഹാരാജ എല്ലാം പ്രേമഭക്തി ലഭിച്ച ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ പ്രേമഭക്തി വരുന്നവർക്ക് ഈ സിംറ്റംസ് ഒക്കെ കാണിക്കും. അത് ചിലപ്പോ ഉള്ളിലും ആയിരിക്കും, പുറമേയും കാണിക്കും. പക്ഷേ ഈ ഭൗതികമായിട്ടുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോ എന്താണ്, അവര് വിചാരിക്കും വട്ടാണ് എന്ന് കരുതുന്നോണ്ട് അത് പുറമേ കാണിക്കാറില്ല. കാരണം അവരുടെ മുമ്പിൽ നമുക്ക് അതൊക്കെ കൺട്രോൾ ചെയ്താണ് നിൽക്കുന്നത്. അല്ലാതെ പ്രേമഭക്തി ലഭിക്കുന്ന ആൾക്കാർക്കെല്ലാം വരുന്ന ഓരോ സിംറ്റംസ് ആണിത്. അങ്ങനെ രാവിലെ ആയി, നേരം വെളുത്തു, ആൾക്കാരെല്ലാം കുളിക്കാനും തുണി കഴുകാനും ഒക്കെ പത്മാ നദീ തീരത്ത് എത്തിയപ്പോ അവിടെ നരോത്തമൻ കടന്ന് ഉരുളുകയാണ്. അപ്പം ഉരുളുന്നു, കരയുന്നു, ആ മരത്തിന്റെ ചോട്ടിൽ കിടന്ന് ഗൗരംഗ ഗൗരംഗ എന്ന് ഇങ്ങനെ ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആൾക്കാരൊക്കെ എന്ത് പറഞ്ഞു? ഇതെന്തോ പ്രേതബാധയാണ്, നരോത്തമന്റെ ദേഹത്ത് പ്രേതബാധ കയറിയിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാരും ആ കൊട്ടാരത്തിൽ പോയി രാജാവിന്റെ അടുത്ത് കാര്യം സമർപ്പിക്കും, കാര്യം പറയും. അങ്ങനെ നരോത്തമനെ കൊണ്ട് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അമ്മ ചോദിക്കും, മോനെ എന്ത് പറ്റി, എന്തിനാ നീ കരയുന്നത്? ഇത്രയും നിനക്ക് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അങ്ങ് കരയും. നമ്മളൊക്കെ ഒരുപാട് വിഷമം വരുമ്പോ കരയില്ലേ, അങ്ങനെ ദീനത കൊണ്ടങ്ങ് കരയുന്ന അതുപോലെ കരയാണ്. അപ്പൊ നരോത്തമൻ പറയും, അമ്മേ ഇന്ന് രാവിലെ ഞാൻ പത്മാ നദിയിൽ കുളിക്കാൻ പോയി. അപ്പോ സ്വർണവർണ്ണത്തിലുള്ള ഭഗവാൻ എന്റെ ഹൃദയത്തിലേക്ക് കയറി. അദ്ദേഹം എന്റെ ഹൃദയത്തിൽ കയറിയതാണ് എന്റെ ഈ കണ്ണീരിനുള്ള കാരണം. എനിക്ക് അദ്ദേഹത്തിനോടുള്ള അങ്ങ് അതിയായ പ്രേമം, എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് വിരഹം തോന്നുന്നു. എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ ഈ വീട്ടിൽ നിന്ന് പോകാൻ അനുവദിക്കൂ. ഞാൻ അദ്ദേഹത്തിന്റെ കാൽപാദങ്ങളിലേക്ക് ശരണം പ്രാപിക്കട്ടെ, എന്നെ വെറുതെ വിടൂ, ഞാൻ ഈ വീട്ടിൽ നിന്ന് പൊയ്ക്കോട്ടെ എന്നിങ്ങനെ പറയാ. ഇത് കേട്ടപ്പോ എന്താണ്, വീട്ടുകാരെന്ത് വിചാരിക്കാം? ഉറപ്പാക്കി ഇതെന്തോ പ്രേതബാധ കൂടിയതാണ്, ഇവൻ വീട് വിട്ട് ഇറങ്ങാൻ പോകുന്നു. രാജകുമാരനാണ്, രാജകുമാരന് എന്തിന്റെ കുറവാണ് അവിടെ ഉള്ളത്? എന്തിനാ അവൻ അതിങ്ങനെ ഇറങ്ങി പോകണം? അപ്പൊ എന്ത് ചെയ്തു? വീട്ടുകാരെല്ലാരും കൂടെ നമ്മുടെ നരോത്തമനെ നേരെ പിടിച്ച് റൂമിനകത്ത് കെട്ടിയിട്ടു.
റൂമിനകത്ത് പൂട്ടിയിട്ടു. റൂമിനകത്ത് പൂട്ടിയിട്ടിട്ട് അവിടെ പുറത്ത് ഭടന്മാരെയൊക്കെ നിർത്തി ഇവിടുന്ന് ഇറങ്ങി പോവാതെ രക്ഷപ്പെടാതെ നോക്കണമെന്ന് പറഞ്ഞു. അവര് പല രീതിയില് നരോത്തമനെ ഇങ്ങനെ ചികിത്സിച്ചു നോക്കി, ഈ പ്രേതബാധ ഒഴിവാക്കാനും എന്തുകൊണ്ടാണ് ഇങ്ങനെ കുട്ടി പെരുമാറുന്നത്, അവന് മാനസിക രോഗമാണ് എന്ന് ചിന്തിച്ച് ആ രീതിയിൽ ചികിത്സിച്ചു നോക്കി. ഇവൻ എന്തോ വലിയ വലിയ അസുഖം വന്നതാണ്, അല്ലെ ഏതോ ബാധ കയറിയതാണ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ നോക്കി. പക്ഷെ അതൊന്നും നടന്നില്ല. അവസാനം അവർ തീരുമാനിക്കും അവൻ ഇവിടുന്ന് പോവാതിരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അവനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കാം. അങ്ങനെ അവരെല്ലാരും ഒരു ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് നരോത്തമനെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിക്കും. നരോത്തമൻ ഇത് കേൾക്കും. ഇത് കേട്ട് ആകെ വെപ്രാളമായി. എങ്ങനെയും ഇവിടുന്ന് രക്ഷപ്പെടണമല്ലോ എന്നുള്ള ചിന്തയായി. അങ്ങനെ ഒരു ദിവസം രാത്രി ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് ദർശനം കൊടുക്കുകയാണ് സ്വപ്നത്തില്. അപ്പം നരോത്തമന്റെ അടുത്ത് പറയും, നരോത്തമ, നീ വളരെ ഉത്കണ്ഠാകുലമായിട്ടിരിക്കുകയാണ്, ഉത്കണ്ഠയോടെ എന്നെ കാണാൻ കാത്തിരിക്കുകയാണ്. ഞാനും നിന്നെ കാണാനായിട്ട് കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ നേരെ വൃന്ദാവനത്തിൽ വരണം. വൃന്ദാവനത്തിൽ വന്ന് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ ലോകനാഥ് ഗോസ്വാമിയിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കണം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഗുരുവാണ് ലോകനാഥ് ഗോസ്വാമി, അദ്ദേഹമാണ് ദീക്ഷാ ഗുരു. അങ്ങനെ കുറച്ചു മാസങ്ങൾ കഴിഞ്ഞ് എങ്ങനെയോ നരോത്തം രക്ഷപ്പെടും. വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നേരെ ഓടും. ഇപ്പൊ എവിടെയാണ്? ബംഗ്ലാദേശാണ്. അവിടെ ഓടിയിട്ട് നേരെ കാട്ടിലോട്ടാണ് പോകുന്നത്. അന്ന് പറഞ്ഞാൽ റോഡൊന്നും ഇല്ല, അവിടെ എല്ലാം കാട്ടിലോടുള്ള ഓരോ വഴികളാണ്. ഇപ്പൊ എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ നരോത്തമൻ എവിടെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അവിടുന്ന് രക്ഷപ്പെട്ട് വന്ന് എങ്ങോട്ടാ പോകുന്നത്? വൃന്ദാവനിലേക്ക് പോവുകയാണ്. അപ്പൊ ആ ബംഗ്ലാദേശിന്ന് ഈസ്റ്റ് ബംഗാൾ, അവിടുന്ന് വൃന്ദാവനിലേക്ക് ഉള്ള യാത്ര 3 മാസത്തോളം എടുത്തു. അത് നടന്നാണ് പോകുന്നത്, വണ്ടിയൊന്നും ഇല്ല. അതും ഒരു രാജകുമാരനാണ്. ഇപ്പൊ രാജകുമാരനാകുമ്പോൾ തന്നെ ഒരുപാട് സുഖസൗകര്യങ്ങളിലൂടെ വളർന്ന് വന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ കാട്ടിലൂടെയുള്ള പോകുന്ന യാത്രയൊക്കെ വളരെ ദുസ്സഹമാണ്. അതുകൊണ്ട് ഒരുപാട് കഷ്ടപ്പാടുകൾ വന്നു. എങ്കിലും അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം ഈ 3 മാസം കൊണ്ട് ഇങ്ങനെ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഈ കാട്ടില് ഇടയ്ക്ക് വെച്ച് ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഈ ഇതുപോലെ ഭടന്മാരെയൊക്കെ അന്വേഷിക്കാൻ വിടും. അപ്പൊ കാട്ടിൽ വെച്ച് ഈ ഭടന്മാര് നരോത്തമനെ കാണും. തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് പിടിച്ചുകൊണ്ട് പോകാനിരിക്കും. അപ്പൊ ഈ നരോത്തമൻ പറയും, ഈ ഭടന്മാരുടെ അടുത്ത് പറയുകയാണ്, ഒരു യുവതി ഒരു യുവാവുമായിട്ട് പ്രേമത്തിലായാൽ അവളുടെ ഹൃദയം അവന് കൊടുത്തിരിക്കും, ആ യുവാവിന് കൊടുത്തിരിക്കുകയാണ്. അവൾക്ക് ഒരിക്കലും അവളുടെ ഹൃദയം മറ്റുള്ള ആൾക്കാർക്കൊന്നും കൊടുക്കാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. അവൾ എപ്പോഴും അവന്റെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിക്കുക. അതേപോലെ ഞാൻ എൻ്റെ ഹൃദയം പൂർണ്ണമായി പരമദിവ്യോത്തമ പുരുഷന് കൊടുത്തു. എനിക്ക് അതുകൊണ്ട് എൻ്റെ വീട്ടിൽ നിൽക്കാൻ എനിക്ക് കഴിയില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാൻ, എൻ്റെ ആ പ്രേമഭാജനത്തിന്റെ വീട്ടിലേക്ക് പോകാനാണ് ആഗ്രഹം. അദ്ദേഹത്തിന്റെ വീടാണ് വൃന്ദാവൻ ധാം. എനിക്ക് അവിടെ പോകണം. ഈ വാക്കുകൾ പറഞ്ഞപ്പോ എങ്ങനെയോ നമ്മുടെ ഭടന്മാരുടെ ഹൃദയത്തിൽ അത് വല്ലാതെ തൊട്ടു ഉണർത്തി. അപ്പൊ അവര് നരോത്തമനെ ഒന്നും ചെയ്യാതെ അവര് നരോത്തമനെ വിട്ടിട്ട് അവർ തിരിച്ചു പോകും. അങ്ങനെ നരോത്തമൻ വീണ്ടും നടക്കുകയാണ്. നടന്ന് അവശനായി, വിശന്ന് ദാഹിച്ച് അങ്ങ് ബോധരഹിതനായി വീണു പോകും. ആ സമയത്ത് ഒരു സ്വർണ്ണ നിറത്തിലുള്ള ഒരു ബ്രാഹ്മണൻ വരും. ബ്രാഹ്മണൻ ഒരു കുടം നിറച്ച് പാലുമായിട്ട് വരികയാണ്. ആ പാല് കൊടുത്തിട്ട് തട്ടി ഉണർത്തിയിട്ട് ഈ പാല് കുടിക്കാൻ പറയും. അപ്പൊ ഈ പാല് നരോത്തമൻ കുടിക്കുന്നു. കുടിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങ് ഉറക്കം വരും. അങ്ങനെ ഉറങ്ങിക്കഴിയുമ്പോ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ രൂപസനാതനന്മാരുടെ ദർശനം ഉണ്ടാവും. ദർശനം വന്നിട്ട് പറയും, നരോത്തം, നിന്റെ ഈ കഷ്ടപ്പാടുകളൊക്കെ തീരാൻ പോവുകയാണ്. നിന്റെ മുമ്പില് ചൈതന്യ മഹാപ്രഭു ആണ് നിന്റെ മുമ്പിൽ വന്നതും നിനക്ക് ഈ പാല് തന്നതും. ഇപ്പോ നിന്റെ എല്ലാ ദുഃഖങ്ങളും പോവും. നീ ഇത് നന്നായിട്ട് കുടിച്ച് നീ ഇനി നേരെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും യാത്ര തിരിക്കൂ. അപ്പൊ ഈ ഒരു ദർശനം കിട്ടി പെട്ടെന്ന് നരോത്തമൻ ഉണരും. ഉണർന്നിട്ട് ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങും.
അദ്ദേഹം വിചാരിക്കും, ഓ എത്ര കാരുണ്യവാനാണ്. കാരണം ആ ബ്രാഹ്മണനായിട്ട് വന്നത് അത് മറ്റാരുമല്ല, ചൈതന്യ മഹാപ്രഭു തന്നെയാണ് ആ കുടം നിറച്ച് പാലായിട്ട് കൊടുത്തത്. അപ്പൊ ഇതിന്റെ ഒരു കാരണം എന്താന്ന് വെച്ചാൽ, നമ്മുടെ നരോത്തം ശരിക്കും കൃഷ്ണലീലയിൽ ആരാണെന്നാണ് പറഞ്ഞത്? കൃഷ്ണലീലയില് ചെമ്പക, അതെ, ചെമ്പക മഞ്ചരിയാണ്. അപ്പൊ ചെമ്പക മഞ്ചരിയുടെ കൃഷ്ണലീലയില് ആ മഞ്ചരിക്കുള്ള സേവ എന്താന്ന് വെച്ചാൽ, രാധാറാണിക്കും ഗോപിമാർക്കും എല്ലാം പാല് ഇങ്ങനെ കൊടുക്കുന്നതാണ്. അവർക്കെല്ലാം പാല് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് നമ്മുടെ മഞ്ചരിയുടെ സർവീസ്. അവിടെ ഗോലോകത്തുള്ള സർവീസ് അതാണ് സേവ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നരോത്തമനായിട്ട് വന്നപ്പോൾ അതിന് പ്രത്യുപകാരമായിട്ട് ഭഗവാൻ ചൈതന്യൻ ആ പാല് അങ്ങോട്ട് നരോത്തമനും അങ്ങോട്ട് പാല് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് ഭഗവാൻ അവിടെ വെച്ച് ചെയ്ത സേവയ്ക്ക് പ്രത്യുപകാരമായിട്ട് ഇവിടെ വന്ന് എനിക്ക് പാല് തന്നല്ലോ. അപ്പൊ അതെല്ലാം ചിന്തിച്ച് ഇദ്ദേഹം ഇങ്ങനെ കരയാൻ തുടങ്ങും. അങ്ങനെ അദ്ദേഹം അവസാനം നടന്ന് വ്രജഭൂമിയിലെത്തും. അങ്ങനെ വൃന്ദാവനത്തിൽ എത്തിയപ്പോൾ ആണ് അദ്ദേഹം അറിയുന്നത് രൂപസനാതനന്മാർ അവരുടെ ലീല അവസാനിച്ച് തിരിച്ചുപോയി എന്ന്. പക്ഷേ അദ്ദേഹത്തിന് ജീവഗോസ്വാമിയുടെ ശരണം പ്രാപിക്കാൻ സാധിച്ചു. ജീവഗോസ്വാമി ആരാണ്? ജീവഗോസ്വാമി ഹരേ കൃഷ്ണ. നമ്മുടെ ഷഡ്ഗോസ്വാമി ജീവഗോസ്വാമിയും രൂപസനാതനൻ ഗോസ്വാമിമാരുമായിട്ടുള്ള ബന്ധം എന്താണ്? രൂപഗോസ്വാമിയുടെ മകനായിട്ട് വരും. ഒരു സഹോദരന്റെ മകനാണ്. അനുപമ എന്ന സഹോദരന്റെ മകനാണ് അദ്ദേഹം. ചൈതന്യ മഹാപ്രഭുവിനെ ഒരിക്കൽ കാണാൻ പോകുന്ന വഴിയിൽ മരിച്ചു പോകും. അപ്പൊ അദ്ദേഹത്തിന്റെ മകനാണ് ജീവഗോസ്വാമി. അപ്പോ ജീവഗോസ്വാമിയുടെ ജ്യേഷ്ഠ പിതാവിന്റെ സഹോദരന്മാരാണ് രൂപസനാതനന്മാർ. അപ്പോ ഈ രൂപസനാതന്മാരെല്ലാം ലീല അവസാനിപ്പിച്ച് ഈ ലോകത്ത് നിന്ന് പോയി. പക്ഷെ ജീവഗോസ്വാമി എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ജീവഗോസ്വാമിയുടെ കാൽപാദങ്ങളിൽ ശരണം പ്രാപിക്കും. അപ്പൊ നമ്മുടെ നരോത്തമന്റെ ശിക്ഷാ ഗുരുവായിരുന്നു ജീവഗോസ്വാമി. അതിനുശേഷം ലോകനാഥ് ഗോസ്വാമി അദ്ദേഹത്തിന് ദീക്ഷ കൊടുക്കുകയും ചെയ്യും. അപ്പൊ ലോകനാഥ് ഗോസ്വാമി ദീക്ഷ കൊടുക്കാൻ നേരത്ത്, അപ്പൊ അന്നൊക്കെ ദീക്ഷ കൊടുക്കുമ്പോ ശരിക്കും അവിടെ നമ്മുടെ ഗോലോകത്ത് അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിൽ നമ്മൾ ആരായിരുന്നു എന്നും അവിടെ നമ്മളുടെ സേവ എന്തായിരുന്നു എന്ന് അന്നൊക്കെ തുറന്നു പറയുമായിരുന്നു. അപ്പൊ ലോകനാഥ് ഗോസ്വാമി പറയും, നരോത്തം നീ അവിടെ മഞ്ചരി ആയിരുന്നു. അപ്പൊ അവിടെ ഈ സേവനം, അതായത് പാല് കൊടുക്കുകയായിരുന്നു നിന്റെ സേവനം എന്നൊക്കെ ഇങ്ങനെ ഓർമ്മിപ്പിക്കും. അങ്ങനെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോ ശ്രീമതി രാധാറാണി ഇദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വരികയാണ്. രാധാറാണി പറയും, നരോത്തം നിന്റെ ഈ ഒരു ജീവിതം ഗുരുവിന്റെ കാൽപാദങ്ങളിൽ ശരണം പ്രാപിക്കൂ. അദ്ദേഹം എന്ത് പറയുന്നോ അതെല്ലാം ആത്മാർത്ഥതയോടുകൂടിയും തപശ്ചര്യയോടുകൂടിയും നീ അതെല്ലാം ചെയ്യുക. അങ്ങനെ അതെല്ലാം ചെയ്യുന്നു, അത് നീ ചെയ്യുന്നുമുണ്ട്. അപ്പൊ ഇത് ചെയ്യുന്നത് കാരണം എനിക്ക് ഒരുപാട് സന്തോഷമായി. നീ ഒരുപാട് ലീലകൾ ഇവിടെയും ഗോലോകത്തും നമുക്ക് ഒരുപാട് സേവനം ചെയ്യുന്നു. അപ്പോ വൃന്ദാവനില് നീ എന്താണ് ഒരുപാട് സേവനങ്ങൾ ചെയ്യേണ്ട വ്യക്തിയാണ്. നീ അത്രയും നല്ല ഗോപിയാണ്. നീ ചെമ്പക മഞ്ചരിയാണല്ലോ, അപ്പം അത്രയും നല്ല ഗോപിയാണ്. അവിടെ ഗോലോകത്തും ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നു. അപ്പൊ ആ ഗോപി ആയതുകൊണ്ട് നിനക്ക് നന്നായിട്ട് അറിയാം എങ്ങനെ പാല് തിളപ്പിക്കണമെന്നും അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഒക്കെ അറിയാം. നമ്മള് ജസ്റ്റ് പാല് തിളപ്പിച്ച് പാല് കുടിക്കുമ്പോ ജസ്റ്റ് തിളയ്ക്കുന്നു, നമ്മൾ കുടിക്കുന്നു. പക്ഷെ ഇതിനെല്ലാം ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അങ്ങനെ രാധാറാണി ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് കൂടാതെ രാധാറാണിയും അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരുക്കന്മാരുമെല്ലാം നരോത്തം ദാസിന് ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുക്കും. അപ്പൊ ഈ നിർദ്ദേശങ്ങളെല്ലാം കേട്ട് നരോത്തമൻ എന്ത് ചെയ്യും? ഇതെല്ലാം ധ്യാനിക്കും.
രാധാറാണി തന്ന നിർദ്ദേശവും തന്റെ ഗുരു പറഞ്ഞ നിർദ്ദേശവും. അപ്പൊ ഇങ്ങനെ ധ്യാനത്തിൽ മുഴുകിയിരുന്ന് അദ്ദേഹം ഇങ്ങനെ ധ്യാനത്തിൽ കൂടെ ഈ പാല് തിളപ്പിക്കുന്നതും അത് ഗോപിമാർക്ക് കൊടുക്കുന്നതും ഇതെല്ലാം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പയ്യെ പയ്യെ അദ്ദേഹത്തിന്റെ മാനസ സേവയാണ്, മനസ്സുകൊണ്ട് സേവ ചെയ്യാണ്. ശരിക്കും പാലെടുത്ത് തിളപ്പിക്കുകയല്ല, മനസ്സില് ഇതെല്ലാം അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്യുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ കൈയൊക്കെ പൊള്ളും, മാനസ സേവയായിട്ട് കൈ പൊള്ളും. അതായത് അത് റിയൽ പോലാണ്. ആ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹം മനസ്സുകൊണ്ട് ഇങ്ങനെ പാല് വെക്കുന്നതും അത് തിളപ്പിക്കുന്നതും വിറകെല്ലാം വെക്കുന്നതും ഇതെല്ലാം അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് കൈ ഇങ്ങനെ പൊള്ളുന്നു. ഈ ധ്യാനം കഴിഞ്ഞ് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൈ പൊള്ളിയത് കാണാൻ സാധിക്കും. അതൊക്കെയാണ് അങ്ങ് അതീന്ദ്രിയ ആയിട്ടുള്ള ഭാവത്തിലുള്ള അത്രയും ഉയർന്ന വൈഷ്ണവർക്ക് പ്രേമഭക്തിയൊക്കെ ലഭിക്കുന്നവർക്ക് മാനസ സേവയിൽ കൂടെയും ഭഗവാൻ അത് ശരിക്കും സേവനം ചെയ്ത പോലെ ആകുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിലെ ഈ പാടൊക്കെ മറയ്ക്കാനായിട്ട് ഇദ്ദേഹം ഒരു തുണി വെച്ച് ഇതൊക്കെ ഇങ്ങനെ മറയ്ക്കാൻ ശ്രമിക്കും. പക്ഷെ അവിടെയുള്ള എല്ലാവർക്കും അറിയാം ഇദ്ദേഹം അത്രയും ശുദ്ധ ഭക്തനാണ്. വൃന്ദാവനത്തിലുള്ള എല്ലാവർക്കും നരോത്തമനെ അറിയാം, നരോത്തമൻ എങ്ങനെയാണ് കൈയൊക്കെ പൊള്ളിയത് എന്ന് അറിയാം. അപ്പൊ ഈ ന്യൂസ് അങ്ങ് എല്ലായിടത്തും ബ്രജത്തില് മൊത്തത്തില് അതങ്ങ് സ്പ്രെഡായി. നരോത്തം മാനസ സേവ ചെയ്യുന്നു, അത് ഭഗവാൻ സ്വീകരിക്കുന്നു, അതല്ലേ കൈ ഇങ്ങനെ പൊള്ളുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ചു നാൾ കഴിയുമ്പോൾ വൃന്ദാവനില് അദ്ദേഹത്തിന് ശ്രീനിവാസ ആചാര്യയെയും ശ്യാമാനന്ദ പണ്ഡിത്തിനെയും കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി അടുത്ത ആചാര്യ സീരീസിൽ നമ്മൾ കാണാൻ പോകുന്ന ശ്രീനിവാസ ആചാര്യ, ശ്യാമാനന്ദ പണ്ഡിറ്റ് എന്നിവരെയാണ്. അപ്പൊ ഇവര് മൂന്നുപേരും ജീവഗോസ്വാമിയുടെ കീഴിലുള്ള ശിഷ്യന്മാരാണ്. ജീവഗോസ്വാമിയാണ് ഇവരുടെ എല്ലാം ശിക്ഷാഗുരു. അങ്ങനെ ഇവര് മൂന്നുപേരും പഠിക്കുന്നു. അപ്പം ഇതെല്ലാം ആദ്യത്തെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത 3 പേരാണ്. നമ്മളൊക്കെ ഇപ്പൊ ഒരുപാട് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തവരാണ് ഈ ശ്രീനിവാസ്, നരോത്തമ, ദുഃഖി കൃഷ്ണദാസ്. അപ്പം ഇവർക്ക് ജീവഗോസ്വാമി കൊടുത്ത പേരാണ് ശ്രീനിവാസ് ആചാര്യ, നരോത്തം ദാസ് താക്കൂർ, ദുഃഖി കൃഷ്ണദാസയാണ് ശ്യാമാനന്ദ പണ്ഡിറ്റ്. ഇവരെ പഠനമെല്ലാം ജീവഗോസ്വാമിയുടെ കീഴിൽ പഠിച്ചതിന് ശേഷം ജീവഗോസ്വാമി ഇവർക്ക് കൊടുക്കുന്ന ഒരു പേരുകളാണ്. അങ്ങനെ ജീവഗോസ്വാമി ഇവരെ ബംഗാളിലേക്ക് വിടും. ജാനവി ദേവി എന്ന് പറയുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ ഭാര്യയാണ്. ജാനവി ദേവി ആ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോ ജാനവി ദേവിയിൽ നിന്ന് സന്ദേശം ലഭിച്ചപ്പോ ഇവരെല്ലാം ബംഗാളിലേക്ക് വിടും. എന്തിനാണ്? വൈഷ്ണവ ഫിലോസഫി അവിടെയെല്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ, അവിടെ എല്ലാവർക്കും പ്രചാരണം ചെയ്യാനായിട്ടാണ് ജീവഗോസ്വാമി ഈ 3 പേരെയും വിടുന്നത്. അപ്പോ അവര് 3 പേരും ഈ പുസ്തകങ്ങളുമായിട്ടാണ് പോകുന്നത്. അപ്പൊ ഒരു കാളവണ്ടിയിൽ പോകുന്ന സമയത്ത് ഇതെല്ലാം കളവ് പോകും. അത് കള്ളൻ എടുത്തോണ്ട് പോകും. അപ്പൊ ആ സ്റ്റോറി ഉണ്ട്, അതിന് ശേഷം എന്ത് സംഭവിക്കും. അപ്പൊ ശ്രീനിവാസ ആചാര്യയാണ് പിന്നെ ഇത് എല്ലാം തിരിച്ചു കള്ളന്റെ കയ്യിൽ നിന്ന് പിന്നെ രാജാവിന്റെ അടുത്ത് പോവാ, രാജാവിന്റെ അടുത്ത് നിന്നൊക്കെ തിരിച്ചു പിടിക്കുന്ന ശ്രീനിവാസ ആചാര്യ. അത് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് ശ്രീനിവാസ ആചാര്യയുടെ സീരീസ് പറയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് പറയാം. അപ്പൊ ഇങ്ങനെ ഈ സമയത്ത് ശ്രീനിവാസ ആചാര്യ ഈ ബുക്കെല്ലാം തിരിച്ചു കിട്ടുന്നു. ആ സമയത്ത് നമ്മളെ നരോത്തം എവിടെ പോകുന്നു വെച്ചാൽ, നരോത്തം നേരെ തന്റെ വീട്ടിൽ പോകും. വീട്ടിൽ എന്ന് പറയുന്നത് കേത്തൂരി, ഈ ബംഗ്ലാദേശിലേക്ക്. അന്ന് പോയതിനു ശേഷം ആദ്യമായിട്ടാണ് നരോത്തം വൃന്ദാവനിൽ നിന്ന് പിന്നെ തന്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ ആ വീട്ടിലേക്ക് പോകുമ്പോ അവിടെ അദ്ദേഹത്തിനെ എല്ലാരും വളരെ നല്ല രീതിയിലാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. ഒരു രാജകുമാരനായിട്ടല്ല സ്വീകരിക്കുന്ന, ഒരു സന്യാസിയെ സ്വീകരിക്കുന്ന രീതിയിൽ അവരെല്ലാരും വളരെ ബഹുമാനത്തോടെ സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രശസ്തി അവിടെയും നന്നായിട്ട് പ്രചരിക്കും, നരോത്തം ദാസ് താക്കൂറിന്റെ. അങ്ങനെ അദ്ദേഹം അവിടെ എല്ലാ തത്വശാസ്ത്രങ്ങളെല്ലാം അവിടെ പ്രചരിപ്പിക്കും. 6 ഗോസ്വാമിമാര് തന്ന തത്വങ്ങളെല്ലാം അദ്ദേഹം ജീവഗോസ്വാമിയുടെ കീഴിൽ പഠിച്ച എല്ലാ കാര്യങ്ങളും അവിടെ പ്രചരിപ്പിക്കും. അങ്ങനെ അദ്ദേഹം മറ്റുള്ളവർക്ക് ദീക്ഷ കൊടുക്കാനും തുടങ്ങി. അപ്പൊ ഒരുപാട് ശിഷ്യന്മാരും നരോത്തം ദാസ് താക്കൂറിന് ഉണ്ടാകാൻ തുടങ്ങി.
ആ സമയത്ത് അവിടെയുള്ള ബ്രാഹ്മണർക്ക് ഇത് അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവിടെ കൂടുതലുണ്ടായിരുന്ന എന്താണ്, സ്മാർത്ത ബ്രാഹ്മണന്മാർ. അവരെ സംബന്ധിച്ച് ജന്മം കൊണ്ട് ബ്രാഹ്മണനായിട്ടുള്ളവരെ ബ്രാഹ്മണനുണ്ട്. അപ്പൊ ബ്രാഹ്മണന് മാത്രമേ ഇതൊക്കെ ചെയ്യാനുള്ള അധികാരമുള്ളൂ. ഇപ്പൊ നരോത്തം ദാസ് ജന്മം കൊണ്ട് ആരാണ്, ക്ഷത്രിയനാണ്. കൂടാതെ രാജകുമാരനാണ്, രാജാവായിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ക്ഷത്രിയനായിട്ടുള്ള വ്യക്തി ആണോ മറ്റു ബ്രാഹ്മണന്മാർക്ക് വരെ ദീക്ഷ കൊടുക്കുന്നു, അവരെ വരെ ശിഷ്യരായിട്ട് സ്വീകരിക്കുന്നു. അപ്പൊ അതിന്റെ കുറെ പ്രശ്നങ്ങളെല്ലാം ഈ ബ്രാഹ്മൺസ് അവിടെ ഉണ്ടാക്കുമായിരുന്നു. അവര് ഞങ്ങളൊക്കെ ഹൈ ക്ലാസ് ബ്രാഹ്മൺസ് ആണ്, അപ്പൊ ബ്രാഹ്മൺസ് എന്തിനാണ് നരോത്തമന്റെ അടുത്ത് ശിഷ്യനായിട്ട് പോകുന്നത് എന്നൊക്കെ. എന്നാൽ നരോത്തമ ആരാണ്, അദ്ദേഹം നിത്യസിദ്ധനാണ്, അദ്ദേഹം മുക്തനായ ആത്മാവാണ്. അപ്പൊ ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ കുറച്ചു നാള് കേത്തൂരിയിൽ താമസിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭുവിന്റെ മറ്റുള്ള പാർഷദന്മാർ, അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് ജീവിച്ചിരുന്ന അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാകുമോ എന്ന ചിന്തയിൽ അദ്ദേഹം വീണ്ടും അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം കേത്തൂരിൽ നിന്ന് നവദ്വീപില്, പിന്നെ ജഗന്നാഥ് പുരിയിൽ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് യാത്ര ചെയ്യും. ചൈതന്യ മഹാപ്രഭു ഉണ്ടായിരുന്നപ്പോ ഉള്ള ഏതെങ്കിലും വൈഷ്ണവരെ ഉണ്ടെങ്കിൽ കാണാനായിട്ട്. അങ്ങനെയുള്ള ആത്മാക്കളെ കാണണം എന്ന അതിയായ ആഗ്രഹം തോന്നി. അങ്ങനെ ആദ്യം അദ്ദേഹം കേത്തൂരിൽ നിന്ന് നേരെ പോകുന്ന നവദ്വീപിലാണ്. അപ്പൊ നവദ്വീപിൽ ചെല്ലുമ്പോ അദ്ദേഹം ഒരുപാട് അങ്ങ് ചൈതന്യ മഹാപ്രഭുനെ അങ്ങ് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം പറയും, എന്തുകൊണ്ടാണ് ഞാൻ ഈ 50 വർഷം കഴിഞ്ഞ് ജനിച്ചത്? ഞാൻ കുറച്ചുകൂടെ നേരത്തെ ജനിച്ചിരുന്നെങ്കിൽ എനിക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ലീലകളാടായിരുന്നല്ലോ. നമ്മളെല്ലാം ഇപ്പൊ 500 വർഷങ്ങൾക്ക് ശേഷം ജനിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കും ആചാര്യന്മാർ, നമുക്ക് ജസ്റ്റ് പ്രഭുപാദർ ഉണ്ടായിരുന്നപ്പോ ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ പ്രഭുപാദരെ കാണായിരുന്നല്ലോ എന്ന് നമ്മളെ പോലുള്ളവർ ആഗ്രഹിക്കുന്ന പോലെ ഇത് അതിയായ ആ പ്രേമം കൊണ്ട് നമ്മുടെ നരോത്തമൻ ഇങ്ങനെ കരയുകയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ലീലകളെല്ലാം എനിക്ക് മിസ്സായി പോയല്ലോ. എനിക്ക് നിത്യാനന്ദ പ്രഭു, ഗദാധർ പണ്ഡിറ്റ്, ശ്രീവാസ് താക്കൂർ, അങ്ങനെ ആരെയുമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചില്ല. സ്വരൂപ് ദാമോദര, രാമാനന്ദ റായ്, അങ്ങനെ ഓരോരുത്തരെ പേര് വിളിച്ചും ഇങ്ങനെ കരയുകയാണ് നവദ്വീപിലെത്തിയപ്പോ നരോത്തം ദാസ് താക്കൂർ. അങ്ങനെ നവദ്വീപിൽ അവിടെ എത്തി അത് ഇങ്ങനെ കരഞ്ഞ് ഓരോ ദിവസം കഴിഞ്ഞ് കരഞ്ഞിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോ അവിടെ അദ്ദേഹം കാണുന്നത് അവിടെയുള്ള വ്യക്തികൾ, അവിടെയുള്ള എല്ലാരും ഇതേ ഭാവത്തിലാണ്. എല്ലാരും എന്താ കരയുകയാണ്. ആരും ഊണുമില്ല, ഉറക്കമില്ല. അവര് അന്നുള്ള ചര്യകളൊന്നും ചെയ്യുന്നില്ല. എല്ലാരും ആ പ്രദേശം മൊത്തവും, ആ ടൗൺ മൊത്തവും മരിച്ച രീതിയിലാണ് എല്ലാരും. അവരും ഈ വിപ്രലംബ ഭാവത്തില് ചൈതന്യ മഹാപ്രഭുവിനെ കാണാത്ത, അദ്ദേഹം ഇവിടുന്ന് ലീല അവസാനിപ്പിച്ചു പോയി, അദ്ദേഹത്തിന്റെ കൂടെയുള്ള പാർഷദന്മാരെല്ലാം ഇങ്ങനെ പോവാണ്. അപ്പൊ അവരും ആ വിപ്രലംബ ഭാവത്തില് ഒന്നും ചെയ്യാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഇത് കണ്ട് നരോത്തമൻ ആകെ ആ പ്രേമ ഭക്തിയും കൂടി ആ കൂടെ ഉള്ളവരും ഇങ്ങനെ അന്ന് കണ്ട് അദ്ദേഹം ബോധരഹിതനാകും. അതിനുശേഷം വീണ്ടും അദ്ദേഹം എണീക്കും. പെട്ടെന്ന് എന്തോ ബോധം വന്ന് അദ്ദേഹം ഉണർന്നു നോക്കുമ്പോ ഈ നവദ്വീപ് ഒന്നും പഴയ നേരത്തെ കണ്ട നവദ്വീപല്ല. അവിടെ എല്ലാരും ഭയങ്കര സന്തോഷത്തോടു കൂടി ആർത്തുല്ലസിച്ച് കീർത്തനവും, അങ്ങനെ വലിയ രീതിയിലുള്ള കീർത്തനം ഇങ്ങനെ ഉറക്കെ ഹരിനാമം ചൊല്ലിക്കൊണ്ട് എല്ലാരും നൃത്തം ചെയ്ത് കർത്താലും മൃദംഗവും ഒക്കെ വെച്ച് കൊടിയും പിടിച്ച് ഭഗവാന്റെ നാമം ജപിച്ച് എല്ലാരും ആയിരക്കണക്കിന് ആൾക്കാര് ആനന്ദത്തോടു കൂടി നൃത്തം വെച്ച് നാമം ജപിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇദ്ദേഹത്തിന് കണ്ടത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം പറയും, ഞാൻ വിചാരിച്ചു എനിക്കിതെല്ലാം നഷ്ടപ്പെട്ടു, എനിക്കിതൊന്നും കാണാൻ പറ്റില്ല എന്നാണ്. ഇല്ല, അതിപ്പോഴും നടക്കുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭു ഇവിടെ ഉണ്ട്, ഇതാ സങ്കീർത്തനം നടക്കുന്ന. അപ്പം ചൈതന്യ മഹാപ്രഭു ഉണ്ടായിരുന്നപ്പോ ഉള്ള അതേപോലെ സങ്കീർത്തനം നടക്കുന്നു. ഇത് കണ്ട് അദ്ദേഹം വീണ്ടും ബോധരഹിതനാകുകയാണ്. അതിനുശേഷം വീണ്ടും അദ്ദേഹം ഉണരുന്നു. അപ്പൊ നോക്കിയപ്പോഴോ പഴയതുപോലെ എല്ലാരും വിപ്രലംബ ഭാവത്തിൽ ഇരിക്കുന്നു. ആരും ഒന്നും ചെയ്യുന്നില്ല. ഗംഗാ നദി ഒഴുകുന്നില്ല. പശുക്കുട്ടികളൊന്നും പശുവിൽ നിന്ന് പാല് കുടിക്കുന്നില്ല. പശുക്കളൊന്നും
പുല്ല് കഴിക്കുന്നില്ല, പുല്ലെല്ലാം വായി വെച്ചിട്ട് അനങ്ങാതെ ഇങ്ങനെ ഓരോ ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ്. ആളുകളെല്ലാരും ഇങ്ങനെ ഒന്നും ചെയ്യാതെ വിഷമിച്ചിരിക്കുന്നു. പക്ഷികളൊന്നും പാട്ടുപാടുന്നില്ല, ഈ വണ്ടുകളൊന്നും പൂക്കൾ തേടി തേൻ നുകരാനായിട്ട് പൂക്കളുടെ അടുത്ത് പോകുന്നില്ല. അങ്ങനെ നരോത്തമൻ വീണ്ടും കുറെ ദിവസം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കും. ആരെങ്കിലും കാണാൻ സാധിക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ നടന്നപ്പോ പെട്ടെന്ന് നല്ല കൂനുള്ള ഒരു വയസ്സായ സാധു വടി ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ വരും. എന്നിട്ട് ചോദിക്കും, ഏയ് യുവാവേ, നീ ആരാണ്, നിന്റെ പേരെന്താണ് എന്ന് ചോദിക്കും. അപ്പൊ നരോത്തമൻ പറയും, ഞാൻ നരോത്തം ദാസ് ആണ്, ലോക്നാഥ് സ്വാമിയുടെ ശിഷ്യനാണ്, ഞാൻ കേട്ടൂരിയിൽ നിന്ന് വരികയാണ്. ഇത് കേട്ടപ്പോ ഇദ്ദേഹം ആനന്ദ നൃത്തം വെച്ച് അദ്ദേഹം തുള്ളിച്ചാടാൻ തുടങ്ങി. ഹാ ഗൗരംഗ, ഹാ ഗൗരംഗ, ഓ നീയാണോ നരോത്തം ദാസ്? നിന്റെ പേര് അന്ന് ചൈതന്യ മഹാപ്രഭു നേരത്തെ ഇത് പ്രെഡിക്റ്റ് ചെയ്തതാണ്. നിന്റെ നാമം ചൈതന്യ മഹാപ്രഭു വിളിച്ചു പറഞ്ഞു, നരോത്തം നരോത്തം എന്ന്. അദ്ദേഹം ഇവിടുന്ന് ലീല അവസാനിപ്പിച്ചു പോകുന്നതിന് മുമ്പ്, നീ ജനിക്കുന്നതിനെല്ലാം ഒരുപാട് നാള് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞു, നീ ആയിരിക്കും ഇനി ഈ സങ്കീർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന്. നിന്നെ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങളെല്ലാരും. നീ ഞങ്ങൾക്ക് ആ കീർത്തനത്തിന്റെയും കർത്താവിന്റെയും മൃദംഗത്തിന്റെയും എല്ലാം ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. നീ തീർച്ചയായിട്ടും ഇവിടെ എല്ലാം ചൈതന്യ മഹാപ്രഭുവിന്റെ മഹത്വം എല്ലായിടത്തും പ്രചരിപ്പിക്കും. ആ സങ്കീർത്തനത്തിന്റെ ജീവൻ തിരിച്ചു കൊണ്ട് എത്തിക്കും. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കരയാൻ തുടങ്ങി. ആനന്ദത്തോടുകൂടി ആനന്ദ കണ്ണീര് വരാൻ തുടങ്ങി അദ്ദേഹത്തിന്. അങ്ങനെ കുറച്ചു ദൂരം നരോത്തമനെ കൈ പിടിച്ച് ഇങ്ങനെ കൂനി വടിയൊക്കെ വെച്ച് ഇങ്ങനെ നടന്ന് അദ്ദേഹം ഒരു ഭക്തൻ ദാമോദര പണ്ഡിത്തിന്റെ അടുത്ത് കൊണ്ടുപോകും. അങ്ങനെ ദാമോദര പണ്ഡിറ്റ്, അദ്ദേഹം വളരെ വയസ്സായി ഇരിക്കുകയാണ്. നരോത്തം ദാമോദര പണ്ഡിത്തിന്റെ അടുത്ത് ഇരിക്കുകയാണ്. അപ്പോ നരോത്തമന്റെ അടുത്ത് പറയും, എല്ലാം നരോത്തമൻ ദാസിന് ദാമോദര പണ്ഡിറ്റ് ചൈതന്യ മഹാപ്രഭുവിന്റെയും അദ്ദേഹത്തിന്റെ പാർഷദന്മാരുടെ എല്ലാ ലീലകളും ഇങ്ങനെ വർണ്ണിക്കാൻ തുടങ്ങും. ഓരോരുത്തരും എന്തെല്ലാമാണ് ഈ ധാമില് ചെയ്തുകൊണ്ടിരുന്നത് എല്ലാം പറയുകയാണ്. അങ്ങനെ ഇദ്ദേഹം ഇത് പറയുമ്പോ നരോത്തമന് ആ വിരഹ ദുഃഖം കൂടിക്കൂടി വരും. ഇത്രയും വലിയ ആത്മാക്കളെ ഒന്നും എനിക്ക് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ച് ഓരോ ദിവസവും അദ്ദേഹം, ഈ 10 ദിവസമായിരുന്നു ദാമോദർ പണ്ഡിത്തിന്റെ കൂടെ നരോത്തം ഉണ്ടായിരുന്നത്. ഓരോ ദിവസവും അദ്ദേഹം പറയുന്ന ഓരോ ലീലകൾ കേട്ട് അതിയായിട്ടുള്ള വിപ്രലംബ ഭാവം, വിരഹ ദുഃഖം നരോത്തമന് ഉണ്ടാകാൻ തുടങ്ങും. അങ്ങനെ അവസാനത്തെ ദിവസം 10ാമത്തെ ദിവസമാകുമ്പോ നരോത്തം ബോധരഹിതനാവും. ആ ദിവസം രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു ദർശനം കിട്ടും. ദർശനം എന്ന് പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ എല്ലാ പാർഷദന്മാരും ശിഷ്യന്മാരും എല്ലാരും അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വരികയാണ്. ദാമോദര പണ്ഡിറ്റ് പറഞ്ഞ ആ ലീലകൾ എന്തെല്ലാം പറഞ്ഞു, ആ പറഞ്ഞ ആൾക്കാരെല്ലാം സ്വപ്നത്തിൽ വന്ന് ഓരോരുത്തരായിട്ട് വന്ന് ഇദ്ദേഹത്തിനെ ആലിംഗനം ചെയ്യും. എന്നിട്ട് അവരെല്ലാം അനുഗ്രഹിക്കും. പെട്ടെന്ന് തന്നെ നീ ഈ ദൗത്യം ചെയ്യും, നീ ശ്രീ ചൈതന്യ മഹാപ്രഭു അവന്റെ നിർത്തിവെച്ചു പോയ ആ ദൗത്യം നീ മുന്നോട്ട് കൊണ്ടുപോകും. ഇത് കേട്ടിട്ട് നമ്മുടെ നരോത്തമന് അതിയായ ആനന്ദം വരും. അങ്ങനെ നരോത്തം ദാമോദർ പണ്ഡിത്തിന്റെ അടുത്ത ദിവസം ദാമോദർ പണ്ഡിത്തിന്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് അദ്ദേഹം വീണ്ടും മറ്റുള്ള ധാമിലെല്ലാം യാത്ര തിരിക്കും. എവിടെയെങ്കിലും എനിക്ക് ഒരു ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാനായിട്ട് യാത്ര തിരിക്കും. അങ്ങനെ പോകുന്ന വഴിയിലാണ് ജാനവി മാതയെ കാണുന്നത്. ജാനവി മാത എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യാനന്ദ പ്രഭുവിന്റെ ഭാര്യയാണ്. അവരെപ്പോഴും ആ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. വളരെ സീനിയർ ആയിട്ടുള്ള വൈഷ്ണവയാണ്, വളരെ പ്രാധാന്യമുള്ള ഒരു വൈഷ്ണവയാണ്. അങ്ങനെ ജാനവി മാതയെ സന്ദർശിച്ചു. പിന്നീട് നരോത്തം ദാസ് പോയത് ജഗന്നാഥപുരിയിലേക്ക് ആണ് പോകുന്നത്. ജഗന്നാഥപുരിയിലെത്തിയപ്പോ അദ്ദേഹത്തിന് കണ്ട കാഴ്ച, അവിടെ നോക്കിയപ്പോ രഥയാത്രയുടെ ദിവസം, രഥയാത്ര നടക്കുന്ന ദിവസമാണ് നരോത്തം ദാസ് ജഗന്നാഥപുരിയിൽ ചെന്നത്. അങ്ങനെ ജഗന്നാഥ രഥയാത്ര ഇങ്ങനെ കടന്നു പോകുന്നത് കണ്ടപ്പോ അദ്ദേഹം കണ്ടു അവിടെ ചൈതന്യ മഹാപ്രഭു.
ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ രഥത്തിന്റെ അടുത്ത് നിന്ന് നൃത്തം ചെയ്യുകയാണ് ആ രഥത്തിന്റെ ഫ്രണ്ടില്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പെട്ടെന്ന് നരോത്തമനെ കണ്ടിട്ട് നരോത്തമനെ അടുത്ത് വന്ന് നരോത്തമനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയും, നിന്നിലൂടെ ഞാൻ ഇതെല്ലാം വീണ്ടും കൊണ്ടുവരും. പുതിയ ഒരു സങ്കീർത്തനം ഈ ലോകത്തെ എല്ലായിടത്തും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, ഈ നാട്ടിൽ മൊത്തം പ്രചരിപ്പിക്കാനായിട്ട് പുതിയൊരു സങ്കീർത്തനം നീ കൊണ്ടുവരും എന്ന് നരോത്തമന്റെ അടുത്ത് പറയുകയാണ്. ഞാൻ എന്റെ ദൗത്യമെല്ലാം നിന്നിലൂടെ ആയിരിക്കും ഇനി ബാക്കിയുള്ള ദൗത്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. എന്റെ ഈ സന്ദേശം എന്തൊക്കെയാണ് ആ ലീലകളും എല്ലാം നീ പ്രചരിപ്പിക്കും. അങ്ങനെ നിന്നിൽ ശരണം പ്രാപിക്കുന്നവർക്ക് എന്റെ അനുഗ്രഹം കിട്ടും. ആരൊക്കെയാണോ നരോത്തം ദാസ് താക്കൂറിന്റെ അടുത്ത് ശരണം പ്രാപിക്കുന്നത് അവർക്കെല്ലാം എന്റെ കാൽപാദത്തിലെത്താൻ സാധിക്കും. അവർക്ക് പെട്ടെന്ന് തന്നെ കൃഷ്ണപ്രേമം ലഭിക്കും. എന്നിട്ട് പറയും, പെട്ടെന്ന് തന്നെ നീ എന്റെ ഏറ്റവും പ്രിയപ്പെട്ടനായ ഭക്തനായ രാമചന്ദ്ര കവിരാജ്, ശ്രീനിവാസാചാര്യരുടെ ഒരു ശിഷ്യനാണ് രാമചന്ദ്ര കവിരാജ്. നിങ്ങൾ രണ്ടുപേരും കൂടി വേണം ഇതെല്ലാം പ്രചരിപ്പിക്കാൻ, ഭഗവാന്റെ നാമപ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറയും. അപ്പൊ ഇതെല്ലാം ഈ കാണുന്നതെല്ലാം ശരിക്കും വരുന്നതാണ്. ഇദ്ദേഹം അതൊക്കെ സ്വപ്നമായിട്ട് തോന്നും, പക്ഷെ എല്ലാം ശരിക്കും ചൈതന്യ മഹാപ്രഭു വന്ന് പറയുന്നതാണ്. അങ്ങനെ നരോത്തമം പെട്ടെന്ന് നോക്കിയപ്പോ പിന്നെ അദ്ദേഹം അങ്ങ് അപ്രത്യക്ഷനായി, കാണാനില്ല, ചൈതന്യ മഹാപ്രഭുവിനെ കാണാനില്ല. ഉടനെ നരോത്തമ ഓടി ജഗന്നാഥന്റെ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് ഓടും. ക്ഷേത്രത്തിന്റെ അകത്ത് അവിടെ പൂജാരി ജഗന്നാഥന് ആരതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം ജഗന്നാഥ് വിഗ്രഹത്തിന്റെ അടുത്തോട്ട് ചെന്ന് വിഗ്രഹത്തിന്റെ അടുത്ത് ഫ്രണ്ടിൽ വന്ന് നിൽക്കും. ഫ്രണ്ടിൽ നിൽക്കുമ്പോ ജഗന്നാഥിന്റെ കഴുത്തിലുണ്ടായിരുന്ന ഹാരം വന്ന് നരോത്തം ദാസിന്റെ കഴുത്തിലേക്ക് വീഴും. ആചാര്യന്മാരെല്ലാം പറയും, ആ നിമിഷം നരോത്തം ദാസിന് തന്റെ ദൗത്യം എന്താണ്, ഈ ഭൂമിയിൽ താൻ എന്താണ് ചെയ്യേണ്ട ആ ദൗത്യം, അത് വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി. അതെങ്ങനെ നേടാം, ആ ദൗത്യത്തിലേക്ക് എനിക്ക് എങ്ങനെ എത്താൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാകാൻ തുടങ്ങി. അദ്ദേഹത്തിന് അപ്പോ ഒരുപാട് നിർദ്ദേശങ്ങൾ സ്വപ്നത്തിലൂടെ രാധാറാണി വന്നു, ആചാര്യന്മാര് വന്നു, ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാര് വന്നു, ചൈതന്യ മഹാപ്രഭു എത്ര വട്ടം വന്നു, എല്ലാരും നിർദ്ദേശങ്ങളും അനുഗ്രഹങ്ങളും കൊടുത്തു. അതുകൊണ്ട് അദ്ദേഹത്തിന് അതൊരു ചരിത്ര നിമിഷമായിരുന്നു. എല്ലാം വ്യക്തമായിട്ട് മനസ്സിലായി താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അങ്ങനെ ഗൗഡീയ വൈഷ്ണവത്തിലെ ഒരു ഹിസ്റ്ററി ആയിരുന്നു പിന്നെ അങ്ങോട്ട് നടക്കുന്നത്. അതിനുശേഷം അദ്ദേഹം വീണ്ടും കേത്തൂരിലേക്ക് തന്റെ വീട്ടിലേക്ക് ചെല്ലും. വീട്ടിൽ ചെല്ലുമ്പോഴാണ് അദ്ദേഹം അറിയുന്നത് തന്റെ വീട്ടില് തന്റെ ദീക്ഷാ ഗുരുവായ ലോകനാഥ് ഗോസ്വാമി ഒരു കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കത്ത് പറയുന്നത്, ഈ വിഗ്രഹങ്ങൾ സ്ഥാപിക്കണം. കേത്തൂരി ധാമില് 5 വിഗ്രഹങ്ങൾ, കൃഷ്ണന്റെ 5 വിഗ്രഹവും ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു വിഗ്രഹവും അവിടെ സ്ഥാപിക്കണം, കേത്തൂരിൽ സ്ഥാപിക്കണം എന്ന ഒരു എഴുത്ത് നരോത്തം ദാസ് താക്കൂറിന് തന്റെ ദീക്ഷാ ഗുരുവായ ലോകനാഥ് ഗോസ്വാമി കൊടുത്തിട്ടുള്ള കത്തായിരുന്നു. അങ്ങനെ അത് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. നരോത്തം അപ്പോ ആ ദിവസം നോക്കിയത് ഗൗരപൂർണിമയുടെ അന്നാണ്. 1583 ആ ഒരു സമയത്താണ്, 1583. അപ്പൊ അന്ന് ഗൗരപൂർണിമ വരുന്ന ദിവസം നോക്കി അന്ന് ഈ വിഗ്രഹങ്ങളെല്ലാം സ്ഥാപിക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അപ്പൊ അതൊരു വലിയ ചടങ്ങായിരുന്നു. ആ സമയത്ത് ഗൗഡീയ വൈഷ്ണവരാരും ഇതുപോലെ ഗൗരപൂർണിമ അങ്ങനെ വലുതായിട്ട് ആഘോഷിക്കില്ലായിരുന്നു. അതിനൊരു തുടക്കം കുറിച്ച, വലിയ രീതിയിൽ ഗൗരപൂർണിമ ആഘോഷത്തിന് തുടക്കം കുറിച്ചത് നരോത്തം ദാസ് താക്കൂറാണ്. ചൈതന്യ മഹാപ്രഭു അപ്പോ ലീലകൾ അവസാനിച്ചു പോയിട്ട് 50 വർഷത്തോളമായി. എന്നിട്ടും ജന്മദിനം വലുതായിട്ട് ആഘോഷിക്കില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം വലിയ രീതിയിൽ എല്ലാ വൈഷ്ണവരെയും, രാജാക്കന്മാരെയും, പല സ്ഥലത്തുള്ള രാജാക്കന്മാരെയും റാണിമാരെയും എല്ലാം വലിയ പണ്ഡിതന്മാരെയും പ്രമാണിമാരെയും എല്ലാരെയും വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗൗരപൂർണിമ ദിവസത്തിലുള്ള ആ ചടങ്ങുകൾക്ക്, അതിന് മുന്നോടിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊരു വലിയ
ഭയങ്കരമായിട്ട് എക്സ്പെൻസീവ് ആയിട്ടുള്ള രീതിയിലാണ് ആ ഫെസിലിറ്റീസ് ഒക്കെയാണ് അദ്ദേഹം കൊടുത്തിരുന്നത്. വലിയ കീർത്തൻ ഹാളും ഒരുപാട് ആഹാരമെല്ലാം സ്റ്റോർ ചെയ്യാനുള്ള വലിയ ഒരു സ്റ്റോർ ഹൗസ്, പിന്നെ ഇവർക്ക് വന്ന് താമസിക്കാനുള്ള വലിയ ബിൽഡിങ്, പിന്നെ കുളിക്കാനുള്ള വലിയ ഒരു കുളവും നല്ല ഗാർഡനും പാർക്കും. അപ്പൊ ഇതൊക്കെ എങ്ങനെ ഇദ്ദേഹത്തിന് സാധിച്ചു? ഇദ്ദേഹം ആരാണ്? രാജാവിന്റെ മകനാണല്ലേ. അപ്പോ രാജാവ് തൻ ശരീരം വെടിഞ്ഞു. അപ്പൊ രാജാവ് മകനിപ്പോ നരോത്തമില്ല, നരോത്തം നേരെ സന്യാസിക്കാൻ പോയത് കൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ സമ്പത്തും ഈ നരോത്തമിന്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു, സന്തോഷ് ദത്ത, അദ്ദേഹത്തിനെയാണ് എല്ലാം ഏൽപ്പിച്ചത്. അപ്പൊ രാജാവ് തന്റെ കാലം കഴിഞ്ഞപ്പോ എല്ലാ സ്വത്തുക്കളും കണ്ടമാന സ്വത്തുക്കള് എല്ലാം കൊടുത്തത് സന്തോഷ് ദത്തയ്ക്കാണ്. സന്തോഷ് ദത്ത ശരിക്കും നമ്മുടെ നരോത്തം ദാസിന്റെ ഒരു ശിഷ്യനായിട്ടാണ് വരുന്നത്, ശിഷ്യനാകുന്നുണ്ട്. അപ്പൊ ശിഷ്യനായതുകൊണ്ട് ഇതിന്റെ എല്ലാ ചുമതലയും സന്തോഷ് ദത്ത ഏറ്റെടുക്കുകയാണ്. അപ്പൊ സന്തോഷ് ദത്തയാണ് അദ്ദേഹത്തിന് ഇത്രയും സമ്പത്തുള്ളത് കൊണ്ട് അത് വെച്ച് വലിയ ക്ഷേത്രമാണ് നിർമ്മിക്കുന്നത്. അതിന് വലിയ കീർത്തൻ ഹാളും ആൾക്കാർക്ക് താമസിക്കാനുള്ള സ്ഥലവും എല്ലാം നിർമ്മിക്കും. അപ്പോ ഈ കാര്യങ്ങളെല്ലാം സന്തോഷ് ദത്ത ഏറ്റെടുക്കുമ്പോ നമ്മുടെ നരോത്തം ആ സമയത്ത് 5 ഭഗവാന്റെ വിഗ്രഹങ്ങൾ, കൃഷ്ണന്റെ 5 വിഗ്രഹങ്ങൾ അത് കൊത്തിയെടുക്കണമല്ലോ. ആ രൂപം അതുപോലെ കൊത്തിയെടുക്കാനായിട്ട് അതിന് ആണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. അപ്പൊ താൻ പറഞ്ഞ ആ കൊത്തിയെടുക്കുന്ന ആ വ്യക്തി കൃഷ്ണന്റെ വിഗ്രഹം എല്ലാം കൊത്തിയെടുത്തു കൊണ്ടുവന്നപ്പോ നരോത്തം ദാസിന് നല്ല സന്തോഷമായിരുന്നു. അപ്പൊ ആ 5 വിഗ്രഹങ്ങളുടെ പേര് അതൊന്നൊന്ന് നോട്ട് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. 5 വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ശ്രീ വല്ലഭി കാന്ത, ശ്രീ വ്രജമോഹന, ശ്രീ കൃഷ്ണ, ശ്രീ രാധാകാന്ത, ശ്രീ രാധാരമണ. ഇതായിരുന്നു കൃഷ്ണന്റെ 5 വിഗ്രഹം. ശ്രീ വല്ലഭി കാന്ത, ശ്രീ വ്രജമോഹന, ശ്രീകൃഷ്ണ, ശ്രീ രാധാകാന്ത, ശ്രീ രാധാരമണ. ഇങ്ങനെ കൃഷ്ണന്റെ 5 വിഗ്രഹം. പിന്നീട് എന്താ പറഞ്ഞ, ഒരു ഗൗരംഗയുടെ വിഗ്രഹവും കൂടെ വേണമെന്നാണ് ലോക്നാഥ് ഗോസ്വാമി ആ കത്തില് സൂചിപ്പിച്ചത്. അപ്പൊ ഗൗരംഗയുടെ വിഗ്രഹം ഇങ്ങനെ കൊത്തി വരുമ്പോ ഇദ്ദേഹത്തിന് ഒട്ടും സംതൃപ്തി കിട്ടുന്നില്ല. ഓരോ വട്ടം ഇയാളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് കാണിക്കുമ്പോ നരോത്തം ദാസ് പറയും എല്ലാം അങ്ങ് റിജക്റ്റ് ചെയ്യാണ്, ഇങ്ങനെയല്ല ഗൗരംഗ, ഇങ്ങനെയല്ല. ആ ഗൗരംഗയുടെ ആ ഭാവം രാധാറാണിയുടെ ഭാവത്തിലാണ് വരുന്നത്. അതൊന്നും ഇദ്ദേഹം ഇങ്ങനെ കൊത്തിയെടുത്ത് വരുമ്പോ അത് അദ്ദേഹത്തിന് തോന്നുന്നില്ല. അതുകൊണ്ട് വളരെ വിഷമിച്ചു. കാരണം ദിവസം അടുക്കാറായി, ഇതുവരെ വിഗ്രഹം കൊത്തി റെഡിയാക്കിയിട്ടില്ല. 5 കൃഷ്ണന്റെ വിഗ്രഹമേ റെഡി ആയിട്ടുള്ളൂ, ഗൗരംഗയുടെ വിഗ്രഹം ഇതുവരെ ശരിയായില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് അദ്ദേഹം. എത്ര നോക്കിയിട്ടും അയാൾ ചെയ്യുന്നത് ശരിയാവണില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി ഇദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭു ദർശനം കൊടുക്കും. ഓ നരോത്തമ, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നീ കേത്തൂരിലേക്ക് തിരിച്ചു വരാനായിട്ട്. ഞാൻ എൻ്റെ വിഗ്രഹം ഇവിടെ അടുത്തുള്ള ഒരു ഈ നമ്മളെ എന്താ ധാന്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ധാന്യങ്ങളെല്ലാം സ്വരൂപിച്ചിരിക്കുന്ന ആ സ്ഥലത്ത് എൻ്റെ ഒരു വിഗ്രഹമുണ്ട്. കേത്തൂരിയിൽ തന്നെ ഒരു വലിയ സ്ഥലമാണ്. അവിടുന്ന് എൻ്റെ വിഗ്രഹം ഇരിപ്പുണ്ട്, അത് നീ എടുത്തുകൊണ്ട് വരിക. അപ്പൊ നരോത്തമ ഉടനെ എണീറ്റിട്ട് ആ സ്ഥലം എവിടെയാണ്, ഇത്രയും കൂടുതൽ ധാന്യങ്ങളെല്ലാം ശേഖരിച്ചിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ഇങ്ങനെ അന്വേഷിക്കും. അപ്പൊ ആൾക്കാർ പറയും അതൊക്കെ ഇപ്പൊ എല്ലാവരും ഉപേക്ഷിച്ചു, അങ്ങോട്ട് പോവരുത്, അതിപ്പോ ആയിരക്കണക്കിന് വിഷസർപ്പങ്ങളെല്ലാം അവിടെ വിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ആരും അങ്ങോട്ട് പോവാറില്ല, നരോത്തം നീ അങ്ങോട്ട് പോകണ്ട. പക്ഷെ നരോത്തമന് ഒരു പേടിയില്ല. കാരണം ചൈതന്യ മഹാപ്രഭു ആണ് നേരിട്ട് ആ ദർശനം സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതാണ്. അങ്ങനെ അദ്ദേഹം ആ സ്ഥലത്തിലെത്തും. എന്നിട്ട് ഉറക്കെ പറയും, ഓ സർപ്പങ്ങളെ, ഇപ്പൊ തന്നെ ഇവിടുന്ന് നിങ്ങൾ പോവുക, ഞാനൊരു വലിയ ദൗത്യവുമായിട്ട് വന്നിരിക്കുകയാണ്, ചൈതന്യ മഹാപ്രഭുവിന്റെ ദൗത്യം പൂർത്തീകരിക്കാനായിട്ടാണ് വന്നത്. ഇത് പറയുമ്പോഴേ അവിടെ ഉള്ള ഈ പാമ്പുകളെല്ലാം എഴഞ്ഞെഴഞ്ഞ് അവിടുന്ന് എല്ലാം പോകുന്ന ഇദ്ദേഹത്തിന് കാണാം. എല്ലാം എഴഞ്ഞങ്ങ് കാട്ടിലോട്ട് പോവുകയാണ്. പിന്നെ അതിനെ കണ്ടിട്ടില്ല.
അങ്ങനെ നരോത്തം നേരെ ആ ധാന്യങ്ങൾ ശേഖരിച്ച സ്ഥലത്തെത്തി. അവിടെ അദ്ദേഹം ഒരു ഭണ്ഡാരം കണക്കിന് ധാന്യങ്ങൾ കിടക്കുന്ന കണ്ടു. അതിന്റെ അകത്ത് 2 അടി നീളമുള്ള 5 കിലോ സ്വർണത്തിന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ വിഗ്രഹം അദ്ദേഹത്തിന് കിട്ടുന്നു. അപ്പൊ ഇപ്പോഴും ഉണ്ട്, ഇതെല്ലാം ബംഗ്ലാദേശിലുണ്ട്. കേത്തൂരി എന്നുള്ള സ്ഥലത്ത് ആ വിഗ്രഹം 5 കിലോ സ്വർണത്തിലുള്ള ആ വിഗ്രഹം. അപ്പൊ നരോത്തം ദാസിന് ആ ഒരു വിഗ്രഹം കിട്ടിയപ്പോ അദ്ദേഹത്തിന് ഒരുപാട് സംതൃപ്തിയായി. ഇനി ഒന്നും ചിന്തിക്കാനില്ല. അങ്ങനെ 5ാമത്തെ വിഗ്രഹമാണ്, അതാണ് ഗൗരംഗ ദേവ. ഇതാണ് ഈ 6 വിഗ്രഹങ്ങൾ. ഹരേ കൃഷ്ണ. അപ്പോ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇനി അദ്ദേഹം അത് സ്ഥാപിക്കുന്നതും മറ്റു ഭക്തന്മാര് വരുന്നതും കൂടാതെ അതില് പങ്കെടുക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭുവും തന്റെ പാർഷദന്മാരും എല്ലാരും ആ ഒരു ആഘോഷത്തില് ഗൗരപൂർണിമയുടെ അന്ന് ഈ വിഗ്രഹം സ്ഥാപിച്ച ആ ക്ഷേത്രത്തില് വിഗ്രഹം സ്ഥാപിക്കുന്നതിന്റെ ആഘോഷത്തില് ഒരുപാട് പേര് വന്ന് അവിടെ ആനന്ദ നൃത്തമായിട്ട്, അതൊരു തുടക്കമായിരുന്നു. സങ്കീർത്തനം, വളരെ മനോഹരമായിട്ടുള്ള സങ്കീർത്തനം അവിടെ തുടങ്ങുകയാണ് നരോത്തം ദാസ് താക്കൂർ. അപ്പൊ ചൈതന്യ മഹാപ്രഭു പോയതിന് ശേഷം പിന്നെ 50 വർഷങ്ങൾക്ക് ശേഷം വലിയ രീതിയിലുള്ള സങ്കീർത്തനം നടക്കുന്നത് ഈ ഒരു ഇവന്റിലാണ്, ഈ ഒരു ആഘോഷത്തിലാണ്. അതിനെക്കുറിച്ച് നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ അടുത്ത ആഴ്ച കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. സതി മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹാൻഡ് റൈസ് ചെയ്തു, അതാണ് ഞാൻ 5 വിഗ്രഹത്തിന്റെ പേര് ഒന്നുകൂടി പറയുമോ? 5 വിഗ്രഹത്തിന്റെ 5 വിഗ്രഹത്തിന്റെ പേര് ഒന്നുകൂടി പറയാമോ? പറയാം മാതാജി. കേൾക്കാം. 5 വിഗ്രഹത്തിന്റെ പേര് ഒന്നുകൂടി പറയാമോ? പറയാം മാതാജി, ഒന്നുകൂടെ പറയാം. മാതാജിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ശ്രീ വല്ലഭി കാന്ത, ശ്രീ വ്രജമോഹന, ശ്രീ വല്ലഭി കാന്ത, ശ്രീ വ്രജമോഹന, ശ്രീ കൃഷ്ണ, ശ്രീ രാധാകാന്ത, ശ്രീ രാധാരമണ. ശ്രീ വല്ലഭി കാന്ത, ശ്രീ വ്രജമോഹന, ശ്രീ കൃഷ്ണ, ശ്രീ രാധാകാന്ത, ശ്രീ രാധാരമണ. പിന്നെ 6ാമത്തെ നമ്മുടെ ഗൗരംഗയുടേത് ഗൗരംഗ ദേവ. ഹരേ കൃഷ്ണ. മാതാജിയുടെ നെറ്റ് പോയെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജിയുടെ സ്റ്റഡി ഗ്രൂപ്പിൽ ഉണ്ടല്ലോ അല്ലേ മാതാജി? സതി മാതാജി ഉണ്ടോ? ഉണ്ടായിരുന്നു മാതാജി. ഓക്കെ. അപ്പൊ മാതാജി പറഞ്ഞു കൊടുത്താ മതി. മാതാജി, ഞാൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം മറ്റ് സംശയമില്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. അടുത്ത ആഴ്ച ബാക്കി ഭാഗം കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.